പ്രത്യേകിച്ച് ഭയങ്കര ഗെയിം പ്ലാൻ അങ്ങനെയൊന്നുമില്ല. പ്രാക്ടീസ് പ്രോപ്പർലി, പുട്ട് യുവർ ഹെഡ് ഡൗൺ ആൻഡ് പ്ലേ ദ മാച്ച് എന്നേ ഉള്ളൂ. ആൻഡ് ബോൾ ചെയ്യുന്ന ബോളും ബോൾ ഗുഡ് ലെങ്ത് ബോൾ എന്നേ ഉള്ളൂ. ബട്ട് ഡു ഇറ്റ് 100% എഫേർട്ട് നമ്മൾ ഹാർട്ടിന് ചെയ്യാന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്ന. എല്ലാ പ്ലേയേഴ്സും വളരെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലാണ് ആൻഡ് ഡൂയിങ് ഗുഡ്. ഓക്കെ, കർണാടക കഴിഞ്ഞ സീസണിൽ നമ്മളുമായിട്ട് നല്ലൊരു ഭയങ്കര സ്കോർ ചെയ്തു. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമുക്കൊരു വാശിയുണ്ട് അവരുമായിട്ട് കളിക്കുമ്പോൾ. കാരണം നല്ല സ്കോറിൽ തന്നെ നമുക്ക് ജയിക്കണം എന്നുള്ള ഒരു വാശിയുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ എല്ലാവരും നല്ല പ്രാക്ടീസ് ചെയ്ത് നല്ല എഫേർട്ട് എടുത്ത് നിൽക്കുകയാണ്. കാര്യം ഇത് നമ്മളൊരു പ്രസ്റ്റീജ് മാച്ചാണ് കർണാടകയായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ രീതിയിലും ഇപ്പോൾ നമ്മൾ പക്ഷേ കളിക്കുമ്പോൾ നമുക്കൊരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആസ്വദിച്ച് കളിക്കുക എന്നുള്ളതാണ് ക്രിക്കറ്റ് ഈ ഗ്രൗണ്ടിലെ ഒരു തിയറി എന്നാണ് നമ്മുടെ കോച്ച് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ എതിരാളി കർണാടക എന്ന് വെച്ചിട്ടൊന്നുമല്ല, നമ്മൾക്ക് കളിക്കുന്നു, നമ്മൾ ജയിക്കുന്നു. അതിനുള്ള എല്ലാ പ്രാക്ടീസും ഇപ്പോൾ നടക്കുകയാണ്.